ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഉഷയുടെ ജനോമി എന്ന് പറഞ്ഞ അലൂറെ DLX, അതായത് ഉഷ ജനോമി അലൂറെ DLX എന്ന് പറഞ്ഞ ഒരു ഇലക്ട്രിക് സ്വിമ്മിംഗ് മെഷീനാണ്. ഇത് ഓൾമോസ്റ്റ് 13,400 രൂപയാണ് ഇതിൻ്റെ MRP. എനിക്കിത് കിട്ടിയേക്കുന്നത് 13 രൂപയ്ക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയ ഒരു ചെറിയൊരു കിറ്റുണ്ട്. ഇത് ഇൻക്ലൂഡഡ് ആണ് ആ പ്രൈസിൽ. ഇതിനുള്ളിൽ ഉള്ളത് ഒരു മെഷറിംഗ് ടേപ്പ്, ഒരു 5 നീഡിൽ, ഒരു സിസേഴ്സ്, പിന്നെ കുറച്ച് ബട്ടൺസ്, പിന്നെ ഇത് കൂടാതെ ഒരു 18 കളറിലുള്ള നൂലാണ് ഇതിൻ്റെ കൂടെ കിട്ടിയേക്കുന്നത്. ഇത് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു പ്രൈസാണ് 13 രൂപയ്ക്ക് എനിക്ക് കിട്ടിയത്. ഇതിൽ 21 സ്റ്റിച്ചിങ് ഫങ്ഷൻസ് ആണുള്ളത്. അത് നമ്മൾ സാധാരണ കാണുന്നൊരു സ്റ്റിച്ചിങ്, പിന്നെ ഇങ്ങനെ സിക്സാഗ്, പിന്നെ സിക്സാഗിൽ ഡോട്ടഡ് ആയിട്ടുള്ളത്, പിന്നെ അങ്ങനത്തെ ഒരുപാട് മോഡൽസാണ്. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇത് അൺബോക്സ് ചെയ്തിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു കാറ്റലോഗാണ്. ഇതിൻ്റെ ഈ മെഷീൻ ഓപ്ഷണലായിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്ന ആക്സസറീസ് എന്തൊക്കെയാണ് അതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽ ആണ് ഈ സാധനം. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു കവറാണ്. ഇത് മെഷീൻ നമുക്ക് കവർ ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ളൊരു കവറ്. ഇതാണ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന പെഡൽ. ഇതാണ് ഇതിൻ്റെ സ്പീഡ് കൺട്രോളർ. ഇത് നമ്മൾ പെഡൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിലത്ത് വെച്ചിട്ട് നമുക്ക് ചവിട്ടായി സാധനം. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചവിട്ടുന്നതനുസരിച്ചാണ് ഇത് സ്പീഡ് കൂടുന്നത്. ഇച്ചിരി ചവിട്ടുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മോട്ടർ കറങ്ങും, കൂടുതൽ ചവിട്ടുമ്പോൾ കൂടുതലായിട്ട് കറങ്ങും. പിന്നെ ഇതിൻ്റെ ഈ 3 കണക്ടർ പിന്നാണ് നമ്മൾ മെഷീനിൽ കണക്ട് ചെയ്യുന്നത്. ഇതിലൊരു ഹാൻഡിലുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത് മാറ്റണമെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ടേബിളൊന്നും കിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് കംഫർട്ടായിട്ട് വെച്ച് തയ്ക്കാവുന്ന രീതിയിൽ ടേബിൾ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ടേബിളിൻ്റെ കൂടെ ഇതിൻ്റെ എക്സ്റ്റൻഷൻ വാങ്ങിക്കാൻ കിട്ടും, ഉഷയുടെ തന്നെ. ആ എക്സ്റ്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു ടോപ്പാണ്, അതായത് ഈ ഒരു സർഫസിൽ തന്നെ. അപ്പോൾ നമുക്ക് തുണിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കാനൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് തയ്ക്കാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ ഒരു ടേബിൾ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ ലെവലിൽ തന്നെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലാണ് നമ്മൾ നൂലൊക്കെ കയറ്റിയിടുന്നത്. ഇതിങ്ങനെ കിളത്തി ആവശ്യമുണ്ടെങ്കിൽ താത്തിടാം. ഇപ്പോൾ ഇതിൽ വേറൊരു ഇതുപോലെ തന്നെ നൂലിടാനുള്ള ഇങ്ങനെ നമുക്ക് നൂലിടാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം നമുക്ക് ബാക്കപ്പായിട്ട് ഉപയോഗിക്കാം. ഒരു നൂലിങ്ങനെ തീരാറാകുമ്പോൾ അടുത്ത നൂല് നമുക്ക് കയറ്റി വെച്ചിട്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. പിന്നുള്ളത് ഈ ഒരു സാധനമാണ്. ഇതൊരു ജസ്റ്റ് ഒരു സ്വിച്ച് പോലെ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് നമുക്ക് തട്ടാം. ഇത് നമുക്ക് ബോബൻ കേസിലെ നൂല് കിട്ടാൻ നേരത്തിട്ട് അതിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മുന്നോട്ട്. അപ്പോൾ ഈ ബോബൻ കേസ് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് നിൽക്കും. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൽ വരുന്ന ഒരു സംഭവം തന്നെ ഇതാണ്. ഇത് തിരിക്കുമ്പോഴാണ് ഈ മെഷീൻ ഇങ്ങനെ നമുക്ക് മേളിലോട്ടും താഴോട്ടും പോകുന്നതാണ്. പിന്നെ ഇവിടെ കാണുന്ന ഈ സ്വിച്ചാണ് നമ്മുടെ സാധാ തയ്യൽ മെഷീൻ പോലെ ഇത് മേളിലേക്കും താഴേക്കും ആക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം ഈ സാധനം ഇങ്ങനെ സൂചി താഴോട്ടും മേളിലോട്ടും പോകുന്നത്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു നോബാണ് ഈ സാധനം. പിന്നെ ഇതൊരു ക്ലച്ച് പോലെ ഇത് വർക്ക് ചെയ്യും. ഇതിനെ നമുക്കിങ്ങനെ വെളിയിലേക്ക് വലിച്ചു വെക്കാം. വലിച്ചു വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തിരിച്ചാൽ ഈ സാധനം കറങ്ങും. പക്ഷേ ഇത് മോട്ടർ കറങ്ങുന്ന ടൈമിൽ ഇതിങ്ങനെ വലിച്ചു വെച്ചേക്കുവാണെങ്കിൽ ഈ പിസ്റ്റൺ പോലെ ഇത് മേളിലോട്ടും താഴോട്ടും അടിക്കത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ നൂലൊക്കെ നമ്മൾ ഇതുപോലെ ചുറ്റുന്ന സമയത്ത് പിന്നെ നമുക്ക് ഇത് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ കിടന്ന് അടിക്കത്തില്ല. ഈ സൂചി ഇങ്ങനെ താഴേക്കും മേളിലേക്കും അടിക്കത്തില്ല. പിന്നെ വരുന്ന ഇവിടുത്തെ ഒരു ട്രേ ആണ്. ഇതിനുള്ളിൽ ഇപ്പോൾ ഉള്ളൊരു ആക്സസറീസ് എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെയുള്ള സാധനങ്ങളാണ്. ഇതിനുള്ളിലുണ്ട് കുറച്ച് നീഡിൽസ്, പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ ബട്ടൺസ് ഒക്കെ നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം. അത് ആക്സസറീസ് ചാർട്ട് നോക്കിയാലേ കറക്റ്റ് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ബോബൻ കേസ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഇത് നമുക്ക് ഊരിയെടുത്തിട്ട് ഇതിനുള്ളിൽ നമ്മൾ നൂലിട്ടേച്ച് വെളിയിലോട്ടിട്ട് വെച്ചിട്ട് അങ്ങ് അടച്ചാൽ മതി. അതിനകത്ത് വേറെ സംഭവമൊന്നുമില്ല. ഇതിൻ്റെ ഈ ഒരു സ്വിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് പെട്ടെന്നൊന്ന് റിവേഴ്സ് വരണമെങ്കിൽ നമ്മൾ ഈ ബട്ടൺ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടല്ല ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷീൻ ഓട്ടോമാറ്റിക് റിവേഴ്സിൽ വരും. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു തയ്ച്ച് അതിൻ്റെ എൻഡ് എത്തുമ്പോൾ ലോക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ബട്ടണാണ് യൂസ് ചെയ്യേണ്ടത്, മുന്നോട്ടും പുറകിലോട്ടും പോകാൻ. അത് ഞാൻ ഡെമോ കാണിച്ചു തരാം. പിന്നെ വരുന്നൊരു മെയിൻ സ്വിച്ച് എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന 4-5 ആണ്. അപ്പോൾ ഇതിൽ ഇപ്പം നിലവിൽ ഇത് 4L കടന്നത്. അപ്പോൾ ഞാനത് മാറ്റുന്നില്ല.
അപ്പോൾ ഈ സ്വിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടിനൂല് ചിലപ്പോൾ കുരുങ്ങുന്നൊരു സംഭവമില്ലേ പഴയ മെഷീനിലൊക്കെ. അപ്പോൾ ആ നൂലിൻ്റെ ടെൻഷൻ അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് നൂലിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അടിനൂലിന് എന്തെങ്കിലും അടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ കുരുങ്ങോ അങ്ങനത്തെ സംഭവമൊക്കെ വരുമ്പോൾ ഇതേൽ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഫങ്ഷൻ സ്വിച്ച്. ഇതാണ് സെലക്ടർ. ഈ സെലക്ടറിൽ പറയുന്നതാണ് ഈ കാണുന്ന എല്ലാ ഡിസൈനുകൾ. അതായത് നമ്മൾ സ്റ്റിച്ച് വരുന്നതിൻ്റെ ഔട്ട്പുട്ട് ഡിസൈനാണ് ഈ കാണുന്നതെല്ലാം. ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അത് സെലക്ട് ചെയ്യുന്ന സ്വിച്ചാണിത്. പിന്നെ ഇത് നമ്മുടെ ലെങ്ത് എന്ന് പറയുമ്പോൾ 0 ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നമ്മുടെ എന്താ പറയുക നൂല് അടിച്ചടിച്ച് വരുന്ന ഏറ്റവും അടുത്തടുത്തായിരിക്കും. 4 എന്ന് പറയുമ്പോൾ ഏറ്റവും ലെങ്ത് കൂടിയ ഇതായിരിക്കും നൂല് വരുന്നത്. പിന്നെ ഈ SS എന്ന് പറയുന്ന സംഭവം ഇട്ട് കഴിഞ്ഞാലാണ്, SS എന്ന് പറഞ്ഞാൽ ഇവിടെ റെഡ് കളറിലാണ് കാണുന്നത്. SS എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SS ഇവിടെ കാണുന്ന ഫങ്ഷൻസ്, റെഡിലുള്ള ഫങ്ഷൻസ് വർക്ക് ചെയ്യണമെങ്കിൽ SS ഇടണം. SS ഇട്ടിട്ട് ഇവിടെ A എന്ന് പറയുന്നത് ഉണ്ട്. അപ്പോൾ അത് റെഡിലുള്ള A ആണ്. അപ്പോൾ ഇവിടെ A ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാണ് അടിച്ചു വരുന്നത്. പിന്നെ B ഇട്ട് കഴിഞ്ഞാൽ ഇത് BAലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള സ്റ്റിച്ച് വരും. പിന്നെ CAലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് കിട്ടും. അങ്ങനെ ഇപ്പം നോർമൽ A ആണ് വേണ്ടുന്നതെങ്കിൽ ഈ SSന്ന് മാറ്റിയിട്ട് ഏതെങ്കിലും ഒരു ലെങ്തിൽ ഇട്ടാൽ മതി. ഇപ്പോൾ 2ലോ 1ലോ ഇട്ടേച്ച് നമ്മൾ A ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് കിട്ടും. ഇപ്പോൾ ഒരു 6 ആക്ക് രീതിയിൽ വേണമെങ്കിൽ ജസ്റ്റ് ഇത് പിടിച്ചിട്ട് സിയിലോട്ട് ഇട്ടാൽ അത് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ മെയിൻ ഫങ്ഷൻസ്. ഈ കാണുന്നതൊക്കെ ബട്ടൺസ്, അങ്ങനത്തെ സിബ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കേണ്ടതിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് വെക്കാൻ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല, എളുപ്പമാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് 1, 2, 4 ആ സെലക്ടർ. നമുക്കിനി ഇത് എങ്ങനെ ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരെൻഡ് ഞാൻ പവറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത എൻഡ് എന്ന് പറയുന്നത് ഈ 3 പിന്നാണ്. ഈ 3 പിൻ ഇവിടെ നമുക്ക് സൈഡിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ലോട്ടുണ്ട്. ആ സ്ലോട്ട് എങ്ങോട്ടായിരിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ഇത് കണക്ട് ചെയ്ത ശേഷം ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്, ഓണും ഓഫ്. ഇതിപ്പോൾ ഓഫിലാണ്. ഞാനതിനെ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ എന്താ പറയുക നമ്മൾ ആ തയ്ക്കുന്ന ആ സ്ഥലത്ത് നമുക്ക് ഈ ലൈറ്റ് കിട്ടും. അപ്പോൾ ഞാൻ ഈ പെഡൽ നമ്മൾ കാലം കൊണ്ടാണ് അമർത്തുന്നത്. ഞാനിപ്പോൾ ഈ മെഷീന് ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് അമർത്തുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പെഡൽ ഒരു ശകലം അമർത്തുവാണെങ്കിൽ ഇത് ഒരു ചെറിയ സ്പീഡിലേ ഇത് മെഷീൻ ഓടത്തുള്ളൂ. അതേസമയം ഞാൻ ഇതിൻ്റെ പെഡലിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂട്ടുവാണ്. ഇപ്പോൾ ഇച്ചിരി കൂടുന്നതനുസരിച്ച് ഇത് തയ്ക്കുന്നതിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡായി. ഇപ്പം ഏറ്റവും മാക്സിമം സ്പീഡായിട്ടുണ്ട് അപ്പോൾ അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സൈഡ് ഒരു ക്ലച്ച് ഉണ്ട്. ഇത് നമ്മളിങ്ങനെ വെളിയിലേക്കൊന്ന് വലിച്ചിട്ടിട്ട് പെഡലടിച്ച് കഴിഞ്ഞാൽ ഈ സാധനം മൂവ് ചെയ്യത്തില്ല. ഇതുപോലെ ഇവിടെ ഇരിക്കും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ഈ നൂലൊക്കെ കോർക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സെയിം ഫംഗ്ഷനാണ് വർക്ക് ചെയ്യുന്നത്. സ്പീഡ് കൺട്രോൾ ഇതിൽ പെഡലേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ സൗണ്ട് കേൾക്കാൻ പറ്റും. ഇങ്ങനെ ഈ നൂല് ഞാനിതേ ചുറ്റാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേ തന്നെ ഇട്ടിട്ട് ഇത് ചുറ്റാൻ പറ്റും. ഇതേലിങ്ങനെ ഇട്ടേച്ച് ഇതിലാണ് നമ്മളിത് ഇടേണ്ടത്. അപ്പോൾ അതായത് ഈ ലിവർ ഇങ്ങോട്ട് തട്ടിയാൽ മാത്രമേ ഇത് കറങ്ങത്തുള്ളൂ. അതായത് ഞാനിപ്പോൾ പെഡൽ അമർത്തുകയാണ്, കണ്ടോ, ഇതിങ്ങോട്ട് ഇട്ടാലേ കറങ്ങത്തുള്ളൂ. അതേസമയം ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കറങ്ങത്തില്ല. എന്നിട്ട് നമ്മൾ ഇതെങ്ങോട്ടാണ് കറങ്ങുന്നതെന്നൊന്ന് ആദ്യം നോക്കുക. ഇങ്ങോട്ടിട്ടേച്ച് ഇങ്ങോട്ടാണ് കറങ്ങുന്നത്. അപ്പോൾ ഞാൻ ആ നൂല് അങ്ങോട്ടൊന്ന് ചുറ്റി വെക്കാം. ഈ നൂല് ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു ബുഷ് പോലൊരു സാധനമുണ്ട്. അതിനുള്ളിലൂടെ കയറ്റിയിട്ട് ഇവിടെ വന്നിട്ട് ഇത് ഇങ്ങോട്ട് കറക്കി എടുക്കണം. ഇങ്ങോട്ടാണ് ഈ മോട്ടർ കറങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കറക്കുന്നത്. ഇങ്ങനെ കറക്കി ഇങ്ങനെ വെച്ച ശേഷം ഞാൻ ഇവനെ ഇങ്ങോട്ട് തള്ളി വെക്കുമ്പോഴേ ആ മോട്ടർ ഓൺ ആകത്തുള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ കറങ്ങിക്കോളും. നമ്മളൊന്നും ചെയ്യേണ്ട. വേണ്ടുന്നതിൻ്റെ അത്ര നമുക്ക് സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒത്തിരി സ്പീഡ് വേണോ കുറച്ച് സ്പീഡ് വേണോ എന്നുള്ളത്. അപ്പോൾ അത് തന്നെ ഫുള്ള് ചുറ്റിക്കോളും ആവശ്യത്തിന്. പിന്നെ ഒരു ശകലേ ചുറ്റുന്നുള്ളൂ. ഇപ്പോൾ സ്പീഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്പീഡിൽ ചുറ്റിക്കോളും. അത് ഓട്ടോമാറ്റിക് തന്നെ മേളിലേക്കും താഴോട്ടും ഒക്കെ പോകുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇത്ര എടുത്തിട്ട് ഇത് കട്ട് ചെയ്തു. എന്നിട്ട് ഇത് ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് പഴയ പൊസിഷനിലോട്ട് ഇട്ട ശേഷം ഇതിങ്ങനെ എടുത്തു. എന്നിട്ട് നമ്മൾ ഈ ട്രേ തുറന്ന ശേഷം ഇതിനെ ഇങ്ങോട്ട് പുള്ളി ചെയ്തേച്ച് ഈ ബോവൻ കേസ് നമ്മൾ ഊരിയെടുത്തിട്ട് ഈ ബോവൻ കേസ് നമ്മളിങ്ങനെ നൂലിട്ട് വലിച്ച് പുറത്തേക്ക് വെച്ച ശേഷം ഈ ബോവൻ കേസ് അതുപോലെ തന്നെ കയറ്റിയിടുന്നു. ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ബോവൻ കേസ് ഇട്ട് കഴിഞ്ഞ ശേഷം ഇതടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലൂടെ അടച്ചു വെച്ചു. അപ്പോൾ ഇനി നമ്മൾ നൂല് ഇങ്ങനെ കോർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂല് ഏതെങ്കിലും ഒരെണ്ണത്തെ നൂലിട്ട ശേഷം നമ്മൾ ഫസ്റ്റ് ഇവിടെ ആരോ കൊടുത്തിട്ടുണ്ട് എങ്ങനെ പോകേണ്ടതെന്നുള്ളത്. ഇതിങ്ങനെ ഈ നൂല് ഇവിടെ ഇട്ട ശേഷം ഇതുവഴി ഇങ്ങനെ വലിച്ച് ഇവിടെ വന്ന് ഇവിടുന്ന് ഒരു U-turn പോലാണ്
അവിടെ യു എന്ന് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ വന്ന് ഇവിടെ വരുമ്പോൾ ഒരു സാധനമുണ്ട് ശരിക്കും. ഇതിങ്ങനെ തിരിച്ച് പതുക്കെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സാധനം വരും. അപ്പോൾ അതുവഴി വേണം കയറ്റിയത് വിടാൻ. അതുവഴി കയറ്റി ഇതുപോലെ കിട്ടും. ഇതുപോലൊരു ചെറിയൊരു വീഴ്ത്തയുണ്ട്. അതുവഴി കയറ്റി ഇവനെ തിരിച്ച് ഇതുവഴി കൊണ്ടുവന്ന് ഇതുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, ചെറിയ നൂലിടാൻ. ഈ കാണുന്നത് വലിയ നൂലിടാനുള്ളതാണ്. ചെറിയൊരു ക്ലിപ്പുണ്ട്, അവിടെ ഇട്ടേച്ച് നമ്മൾ ഈ സൂചിയിലോട്ട് ഈ നൂല് കോർക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ നൂല് കോർത്തിട്ട് ഞാൻ ഇങ്ങനെ എടുത്തു. ഈ സാധനം ഇങ്ങോട്ട് വന്നു. ജസ്റ്റ് ചെറുതായിട്ട് ഞാൻ പ്രസ് ചെയ്ത് നോക്കാം. ഇവിടെ ഈ പെഡൽ തട്ടണം, എന്നാലേ അത് വർക്ക് ചെയ്യത്തുള്ളൂ. ഇത് തട്ടി എന്നിട്ട് ഞാൻ പതുക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് അടിയിലത്തെ നൂലും കിട്ടി. ഇനി നമുക്ക് ടെസ്റ്റായിട്ട് എന്തെങ്കിലും ഒരു സാധനം വെച്ച് നോക്കാം. ഞാനിപ്പോൾ ആദ്യം തയ്ക്കുന്ന എ എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. അതായത് ഈ കാണുന്ന മേളത്തെ എ ആണ്. അപ്പം ഞാൻ ഈ തുണിയാണ് ഇവിടെ വെക്കുന്നത്. ഇത് വെച്ചു, ഈ സൈഡിൽ ആദ്യത്തെ അടിക്കാൻ വേണ്ടി വെച്ചു. ഈ സാധനം നമ്മൾ താത്ത ശേഷം നമ്മളിപ്പോൾ അടിക്കാൻ പോകുന്ന ഈ എ എന്ന് പറഞ്ഞ ഒരു സ്റ്റിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ടർ എയിലിട്ടിട്ട് അടിച്ചു വരുന്നതിൻ്റെ ഗ്യാപ്പാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. 0-ൽ ഇപ്പോൾ അടിക്കുന്ന എത്ര ആണെന്നുള്ളത്. എന്നിട്ട് ഞാൻ ജസ്റ്റ് പെഡൽ ചെറുതായിട്ട് നമക്കാൻ പോവാണ്. ഇപ്പോൾ 0 ആണ്, അതുകൊണ്ടാണ് ഇത് വലുതായിട്ട് മൂവ് ചെയ്യാത്തത്. ഓക്കെ, ഇനി ഞാൻ 1-ലിടുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഔട്ട്പുട്ട് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. 1-ലിട്ട് ഇപ്പോൾ തുണി തന്നെ മൂവ് ചെയ്യുന്ന കാണാം. അപ്പോൾ അവിടുന്ന് ശേഷം ഞാൻ 2-ലിട്ടിട്ട് തയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പെഡൽ കൊടുക്കുന്നതനുസരിച്ചാണ് അതിൻ്റെ സ്പീഡ്. ഇനി ഞാൻ 3-ലിട്ടു, അടുത്ത ഞാൻ 4-ലിട്ടു. ഓക്കെ, ഇനി ഞാൻ ഇത് ഊരിയെടുക്കുകയാണ്. അപ്പോൾ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ കറക്കി കൊടുക്കണം, ആ സൂചി ഇങ്ങോട്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ സാധാരണ തയ്യൽ മെഷീൻ പോലെ തന്നെ ഇവനെ വലിച്ചിങ്ങെടുക്കുക. ഇതാണ് അടി വന്ന നൂലിൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്കിത് ഈ നൂലിൽ എന്തെങ്കിലും പൊങ്ങി നിൽക്കുകയോ അല്ലെങ്കിൽ ഇത് ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് 4-ന്ന് 5-ലേക്കോ 1-ലേക്കോ അങ്ങനെ മാറ്റി നമുക്ക് സെറ്റ് ചെയ്യാം. ഇതാണിപ്പോൾ ഞാൻ അടിച്ചൊരു സെറ്റപ്പ്. ഇത് കണ്ടില്ലേ, ഇതാണ് 0 എന്ന് പറഞ്ഞാൽ. ഇത് വളരെ അടുത്തടുത്താണ് അടിക്കുന്നത്. 1, 2, 3, 4 എന്ന് പറഞ്ഞിട്ട് 4 വന്നപ്പോഴത്തേന് ഭയങ്കര ഗ്യാപ്പാണ് നമ്മൾ നൂലടിച്ചതിന്. അപ്പോൾ ഇത് ഞാൻ നോക്കിയിട്ടൊരു 2-ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ആവറേജ് ഇതാണ്. അപ്പോൾ നമുക്ക് 2-ൽ തന്നെ ഇത് വെക്കാം. ഇപ്പം തൽക്കാലം 2 വെക്കുക. അപ്പോൾ ഞാൻ ബി സ്കിപ്പ് ചെയ്തിട്ട് സിയിലേക്ക് പോവാണ്. സി ഒരു 6 രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ സിയിൽ കൊണ്ടുവന്നു. ഞാൻ ഇത് ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പെഡൽ അമർത്താണ്. ഇപ്പം ഞാനൊരു 6 അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാനിപ്പോൾ അടിച്ച 6. അപ്പോൾ ഇതിൽ ഇച്ചിരി കൂടെ നമുക്ക് എന്താ പറയുക ലെങ്ത് കൂട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാപ്പ് കൂടി കിട്ടും. പിന്നെ ഇപ്പോൾ അതുപോലെ ഞാനൊരു വെറൈറ്റി രീതിയിലുള്ളൊരു സ്റ്റിച്ചാണ് ഇ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് ഇയിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അടിച്ച് കാണാം. ഇതാണ് ആ ഒരു മോഡൽ സ്റ്റിച്ച് വരുന്നത്. ഞാൻ ഈ തിരിഞ്ഞ് നിന്നിങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഇച്ചിരി പാടായിട്ട് വരുന്നത്. ഓക്കെ, ഞാനിത് താത്തു. ഓക്കെ, അപ്പോൾ പെഡൽ അമർത്തുകയാണ്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ അടിച്ചൊരു 6 ഡിസൈന്. ഇത് കണ്ടിട്ട് നമ്മുടെ ഒരു മാതിരി ECG എടുത്ത പോലുള്ളൊരു ഡിസൈനാണ്. അത് നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫങ്ഷൻ. പിന്നെ ഇതിൻ്റെ റിവേഴ്സിനെ പറ്റി പരിചയപ്പെടുവാണെങ്കിൽ നമ്മൾ നോർമൽ സ്റ്റിച്ച് ഇട്ട് ചെയ്യാൻ റിവേഴ്സിൻ്റെ ഒരു ഇത് നോക്കാം. നോർമൽ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ എയിലിട്ടിട്ട് 2 തന്നെ കിടക്കട്ടെ. എന്നിട്ട് ഞാൻ പെഡൽ അമർത്തി ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റിവേഴ്സിൽ മെഷീൻ പോകുന്ന കാണാം. ഉണ്ടല്ലേ, നമുക്കിങ്ങനെ അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ലോക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഇങ്ങനെ മുന്നോട്ടും പുറകിലോട്ടും അടിക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ റിവേഴ്സാണ്. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് നല്ലൊരു മെഷീനാണ്. പിന്നെ വില കമ്പാരിറ്റീവ്ലി ഇച്ചിരി കൂടുതലാണ്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ 21 ഫങ്ഷൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതായിട്ട് തയ്ക്കാൻ അറിയാവുന്നവരെ സംബന്ധിച്ച് നല്ലൊരു ഫങ്ഷനാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിസൈനും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.